Hi students, welcome back. Today I am discussing Kepler's laws of planetary motion. Kepler's laws of planetary motion la three laws aanu main aayittu namukku varunathu. Kepler's first law, second law and third law. Kepler's first law. Okay, Kepler's first law. First law is known as law of elliptical orbit. Law of elliptical. Elliptical orbit. Okay. Kepler's first law is known as law of elliptical orbit. And in that law, he says that every planet revolves around the sun in an elliptical orbit with sun as one of its foci. Okay. Ella planetum endiyana sunninu chuttum endiyinde elliptical path la revolve iyana sunnine endakki vechonde focus akki vechonde. Okay. Appo every planet revolves round the sun. Sunninu chuttum ella planetsum revolve iyana with sun as one of the foci. Focus sun ne center aaki vechunde endiyana ella planetum idine endiyana revolve iyana sun ne chuttum revolve iyana adana first law. It's also known as law of elliptical orbit. Okay, Kepler's second law is known as law of equal area. Equal area. Second law is known as law of equal area. Okay. In this law, he says that the line joining the sun and the planet sets out equal area in equal interval of time. Okay. Equal interval of time la equal area ana cover iya. Ennalladana second law ile paraya. The line joining the sun and the planet sweeps out equal area in equal intervals of time. That's the second law. That is the law of equal area. This law can also be written like this. The aerial velocity swept out by the radius vector of the ellipse is a constant. Aerial velocity is a constant. Okay. Appo endana ee law parayunnathu randamathe namukku ee reethiyilum adine endiyam ee law parayam. Aerial velocity swept out by the radius vector. Radius vector undakunna aa aerial velocity yum endu thaniyirikkum constant aanu ennulla case aanu parayunnathu. Aerial velocity is equal to a constant. Okay, appo ee law parayunnathu aerial velocity ennu parayunnathu constant aanu, equal to a constant ennaanu second law nammalodu paraya. Okay, appo namukku aerial velocity constant aanu ennulla case namukonu prove cheythu nokkam. In order to prove that law, we want to consider sun. Sun namukku consider cheyyam. Planets revolves around the sun in an elliptical orbit. Sunnine chuttum planets endiyana elliptical orbit il ingane endiyana revolve cheyyana nalla case paranju. Appo nammal oru position consider cheyunu. Ee oru position aayirikkumbo le, which is at a distance r from the sun. ഈ പൊസിഷനിൽ നിന്ന് ഈ പ്ലാനറ്റ് മൂവ് ചെയ്ത് അല്ലേ ഇവിടെ ഒരു പൊസിഷനിലേക്ക് എത്തി ഈ ഒരു പൊസിഷനിലേക്ക് എത്തി ടേക്കൻ ആസ് ആർ ദൻ വാട്ട് അബൌട്ട് ദി ഏരിയ വെക്ടർ ദ ഏരിയ കവേർഡ് ബൈ ദി പ്ലാനറ്റ് ഓക്കേ ഏരിയ കവേർഡ് ബൈ ദി പ്ലാനറ്റ് നമുക്ക് എങ്ങനെ എടുക്കാം ഈ ഒരു പാർട്ടിക്കുലർ ഏരിയ ആണ് ഏരിയ കവേർഡ് ബൈ ദി പ്ലാനറ്റ് അല്ലേ ഏരിയ കവേർഡ് ബൈ ദി പ്ലാനറ്റ് प्लानेट वेरी नियर टू सण सण वाले अड़ताणानिट विच मूव्स विद ए पर्टिकुलर वेलोसिटी एंड रीच टू दिस पोजीशन ओके
ഇവിടുത്തെ ഏരിയ വെക്ടർ എന്ന് പറയുന്ന ഈ ഒരു പെർട്ടിക്കുലർ ഏരിയ വെക്ടർ ആണ് ഓക്കേ ഇനി ഈ രണ്ട് സംഭവങ്ങളും ഇതിനെടുത്ത ടൈം ടി ആണെങ്കിൽ അല്ലേ ഇവിടന്ന് ഇവിടം വരെ എത്താൻ എടുത്ത ടൈം ടി ആണെങ്കിൽ പ്ലാനറ്റ് ഇവിടന്ന് ഇവിടം വരെ എത്താൻ എടുത്ത ടൈമും എന്തുതന്നെയാണ് സെയിം ടൈം ആണ് ഓക്കേ Planet seeps out equal areas in equal intervals of time ആണ് നമുക്ക് പറയേണ്ടത് equal area in equal intervals of time അപ്പോൾ equal time interval ആണ് നമ്മൾ എടുത്തിട്ടുള്ളത് അങ്ങനെ equal time interval ല equal area ആണ് കവർ ചെയ്യുന്നത് എന്നുള്ള കേസ് ആണ് നമ്മളോട് പറയാൻ ഓക്കേ അപ്പോൾ ഈ ഏരിയയും എങ്ങനെയായിരിക്കും അതിന്റെ രണ്ടിന്റെയും മാഗ്നിറ്റ്യൂഡ് നമുക്ക് എങ്ങനെയായിട്ടാ വരിയ equal ആയിട്ട് വരും ഓക്കേ same time interval അകലെ ആയിരിക്കുമ്പോഴും അല്ലെ സണ്ണിൽ നിന്ന് പ്ലാനറ്റ് വളരെ അകലെ ആയിരിക്കുമ്പോൾ എന്തുവരും സെയിം മേക്ക് ചെയ്യുന്ന ആ ഒരു പെർട്ടിക്കുലർ ഏരിയ വെക്ടറും ഇവിടുത്തെ ഏരിയ വെക്ടറും എങ്ങനെയായിരിക്കും സെയിം ആയിരിക്കും എന്നുള്ളതാണ് നമ്മുടെ സെക്കൻഡ് ലോയിൽ പറയാം ഓക്കെ ലോ ഓഫ് ഈക്വൽ ഏരിയയിൽ പറയാം ഓക്കെ ഇവിടെ എന്താണ് ഏരിയൽ വെലോസിറ്റി ഈസ് ഈക്വൽ ടു എ കോൺസ്റ്റന്റ് ആണ് ഓക്കെ ഇതാണ് സെക്കൻഡ് ലോ നമ്മളോട് എക്സ്പ്ലെയിൻ ചെയ്തു തരുന്നത് ഓക്കെ അപ്പൊ ഇനി നമുക്ക് എന്ത് ചെയ്യണം ഈ ലോ ഏരിയയുടെ ഇക്വേഷൻ ഒന്ന് ഡിറൈവ് ചെയ്യണം അത് കോൺസ്റ്റന്റ് ആണെന്ന് പറഞ്ഞല്ലോ അപ്പൊ അതിന്റെ ഇക്വേഷൻ ഒന്ന് ഡിറൈവ് ചെയ്യാം അപ്പൊ ഇവിടെ നമുക്ക് കൺസിഡർ ചെയ്യേണ്ടത് വാട്ട് അബൌട്ട് ദ ഏരിയ ഓഫ് ദിസ് പോർഷൻ ഓക്കെ ഏരിയ ആണ് നമുക്ക് എന്ത് ചെയ്യേണ്ടത് കൺസിഡർ ചെയ്യേണ്ടത് അപ്പൊ നമ്മൾ അവിടെ എന്ത് ചെയ്യാണ് ഒരു ട്രയാംഗുലർ പോർഷൻ പോലെ നമ്മളിന്ന് അസ്യൂം ചെയ്യാണ് ദിസ് പോർഷൻ ഈസ് അസ്യൂം ടു ബി എ ട്രയാംഗുലർ ഏരിയ ഓക്കെ ട്രയാംഗുലർ പോർഷൻ ആണ് ഈ റേഡിയസ് ആർ ആണ് ഈ റേഡിയസ് ആർ തന്നെയാണ് ഇവിടെ വരുന്ന ഈ ചെറിയ അല്ലെ ഡിസ്പ്ലേസ്മെന്റ് ഫ്രം ഹിയർ ടു ഹിയർ ദാറ്റ് ഈസ് റെപ്രസെന്റഡ് ആസ് ഡെൽറ്റ ആർ ഓക്കെ അത് നമ്മൾ എന്തായിട്ട് എഴുതിയിരിക്കുന്ന ഡെൽറ്റ ആർ ആയിട്ടും കൺസിഡർ ചെയ്തിട്ടുണ്ട് അപ്പൊ വാട്ട് അബൌട്ട് ദ ഏരിയ area is equal to area equal to half into b into h like half b h ആണ് ഏരിയയുടെ ഇക്വേഷൻ ട്രയാംഗിൾ ആണ് റൈറ്റ് ആംഗിൾ ട്രയാംഗിൾ ആയിട്ടാണ് നമ്മൾ അസ്യൂം ചെയ്തിരിക്കുന്നത് അങ്ങനെയാണെങ്കിൽ ഇവിടെ എന്ത് വരും ഏരിയ ഈസ് ഈക്വൽ ടു ഹാഫ് ബി എച്ച് എന്നുള്ള കേസ് എടുക്കാം ഓക്കെ ഏരിയ വളരെ ചെറിയൊരു ഏരിയ ആണ് മൊത്തം ഏരിയ ആണല്ലോ എ എന്ന് പറയുന്നത് വളരെ ചെറിയൊരു ഏരിയ ആണ് ആ ചെറിയ ഏരിയക്ക് നമുക്ക് എന്തായിട്ട് എടുക്കാം ഡെൽറ്റ എ ഓക്കെ ഡെൽറ്റ എ എന്ന് പറയുന്ന ആ ചെറിയ ഏരിയ ദാറ്റ്സ് ഈക്വൽ ടു ഹാഫ് ഇൻടു ബേസ് ബേസ് ആയിട്ട് എടുക്കുന്നത് സ്മോൾ ആർ ആയിട്ട് എടുക്കാം ഓക്കെ സ്മോൾ ആർ ഇൻടു ഹൈറ്റ് ഹൈറ്റ് ഓഫ് ദിസ് ട്രയാംഗിൾ എന്ന് പറയുന്നത് ഡെൽറ്റ ആർ ആണ് ഓക്കെ ദെൻ ഡിവൈഡിങ് this equation by delta t വെച്ചിട്ട് എന്ത് ചെയ്യാണ് നമ്മൾ ഡിവൈഡ് ചെയ്യാണ് ഓക്കെ ഇവിടുന്ന് ഈ പോയിന്റിൽ നിന്ന് ഈ പോയിന്റ് വരെ ട്രാവൽ ചെയ്യാൻ എടുത്ത ടൈം എന്ന് പറയുന്നത് ഡെൽറ്റ ടി ആണ് വളരെ സ്മോൾ ഇന്റർവൽ ഓഫ് ടൈം ആണ് നമ്മൾ ഇങ്ങനെ വലുതാക്കി വരച്ചിരിക്കുന്നേ ഉള്ളൂ അപ്പോ വളരെ ചെറിയൊരു സ്മോൾ ടൈം ഇന്റർവല്ല ഓക്കെ വളരെ ചെറിയൊരു ടൈം ഇന്റർവല്ല ഈ പ്ലാനറ്റ് ഒരു പോയിന്റിൽ നിന്ന് മറ്റൊരു പോയിന്റിലേക്ക് മൂവ് ചെയ്തിട്ടുണ്ട് ഓക്കെ Then delta A by delta T that is equal to half into R into delta R by delta T. Like, limit apply ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് എങ്ങനെ എടുക്കാം ഡി എ ബൈ ഡി ടി അല്ലെ ലിമിറ്റ് അപ്ലൈ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലിമിറ്റ് ഡെൽറ്റ ടി ടെൻസ് ടു സീറോ എന്നുള്ളൊരു കോൺസെപ്റ്റ് എടുത്തു കഴിഞ്ഞാൽ ഡി ഡെൽറ്റ എ ബൈ ഡെൽറ്റ ടി ക്യാൻ ബി റിട്ടൺ ആസ് ഡി എ ബൈ ഡി ടി ഓക്കെ dA by dt is equal to half into R into dr divided by dt. Okay. dr by dt എന്ന് പറയുന്ന rate of change of position ആണ്. Position ഇവിടുന്ന് ഇവിടം വരെയുള്ള change വന്നു. Okay. അപ്പോൾ rate of change of position എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? Velocity ആണ്. അപ്പോൾ half R into v എന്ന് എടുക്കാം. dA by dt is equal to dA by dt is equal to half R into v. ഓക്കെ നമുക്ക് എന്ത് ചെയ്യാം ഒരു എം വെച്ചിട്ട് മൾട്ടിപ്ലൈ ചെയ്യാം അതുപോലെ എം വെച്ച് ഡിവൈഡും ചെയ്യാം ഓക്കെ എം വെച്ചിട്ട് മൾട്ടിപ്ലൈ ചെയ്യും ഡിവൈഡ് ചെയ്യുകയും ചെയ്യുമ്പോൾ ഡി എ ബൈ ഡി ടി സാധാരണ എ എന്ന് പറയുന്ന ഏരിയ ആണ് അതിന്റെ ഡെറിവേറ്റീവ് എടുത്തു ഡി എ ബൈ ഡി ടി എടുത്തു അപ്പൊ അതിന് ഏരിയൽ വെലോസിറ്റി എന്ന് പറയാം ഓക്കെ ഡി എ ബൈ ഡി ടി ഇസ് നോൺ ആസ് ഏരിയൽ വെലോസിറ്റി അപ്പോ എ ഡി എ ബൈ ഡി ടി ഡി എ ബൈ ഡി ടി എന്ന് പറയുന്നത് എന്താണ് ഏരിയൽ വെലോസിറ്റി ആണ് ഏരിയൽ വെലോസിറ്റി ഓക്കെ
एरियल वेलोसिटी एरियल वेलोसिटी डी ए बाय डी टी दैट इज इक्वल टू हाफ इंटू मास इंटू वेलोसिटी मास इंटू वेलोसिटी मोमेंटम अब आर इंटू मोमेंटम मोमेंटते रिप्रेजेंट पी डिवाइडेड बाय एम रेडियस वेक्टर इनटू लीनियर मोमेंटम എന്ന് പറഞ്ഞാൽ ആംഗുലർ മൊമെന്റം ആണ് അപ്പോൾ നമുക്ക് അവിടെ എന്തെന്ന് പറയാം ആംഗുലർ മൊമെന്റം എൽ ഡിവൈഡഡ് ബൈ 2m ഓക്കേ അപ്പോൾ dA by dt is equal to l divided by 2m എന്ന് കിട്ടി ഓക്കേ ദെൻ l എന്ന് പറയുന്ന ആംഗുലർ മൊമെന്റം എന്തായിരിക്കും കൺസർവ്ഡ് ആണ് ആംഗുലർ മൊമെന്റം ഈസ് കൺസർവ്ഡ് ഡ്യൂറിംഗ് ഇറ്റ്സ് മോഷൻ ഓക്കേ प्लानेट मूव सण चुट प्लानेट मूव आंगुला मोमेंटमस्ट अब एमास्ट अगे डी ए बै डी टी एरियल वेलोसिटी इक्वल टू ए कॉन्स्टेंट ओके अब इवे नमुक एल इज इक्वल टू आंगुला मोमेंटम एल इज इक्वल टू टू एम इंटू डी ए बै डी टी ओके ആണല്ലോ ആംഗുലർ മൊമെന്റം l is equal to അല്ലെങ്കിൽ dA by dt is equal to l by 2m എന്നുള്ള ഇക്വേഷൻ നമുക്ക് എഴുതാം ഇനി every motion which is based on the conservation of angular momentum ആവുമ്പോൾ it is based on the conservation of angular momentum അപ്പോൾ നമുക്ക് അവിടെന്ന് പറയാം l is equal to a constant ആണല്ലോ അല്ലേ dA by dt constant ആണ് അപ്പോൾ l is equal to constant ആണ് ഇനി നമുക്ക് എന്ത് കൊടുക്കാം l എന്ന് പറഞ്ഞാൽ റേഡിയസ് വെക്റ്റർ ഇൻടു ലീനിയർ മൊമെന്റം ആണ് ഇറ്റ്സ് ഈക്വൽ ടു എ കോൺസ്റ്റന്റ് ഓക്കേ അങ്ങനെയാണെങ്കിൽ റേഡിയസ് വെക്റ്റർ ഇൻടു മാസ് ഇൻടു വെലോസിറ്റി ഈസ് ഈക്വൽ ടു എ കോൺസ്റ്റന്റ് എന്ന് എഴുതാം ഓക്കേ ദെൻ r1 m1 v ഈസ് ഈക്വൽ ടു v1 ഈസ് ഈക്വൽ ടു r2 m2 v2 എന്ന് പറയാം ഓക്കേ ഇവിടെ നോക്കിയ രണ്ട് സ്ഥലത്തും അപ്പോൾ ഈ ഒരു പോയിന്റിൽ ആണെങ്കിലും ഇവിടെ നമ്മൾ ഒരു അല്ലേ മോഷന്റെ ഒരു പാർട്ടിക്കുലർ പൊസിഷൻ നമ്മൾ കൺസിഡർ ചെയ്യാനെങ്കിലും മാസ് എങ്ങനെയായിരിക്കും മാസ് ഓഫ് ദി പ്ലാനറ്റ് വിച്ച് റിമെയിൻസ് കോൺസ്റ്റന്റ് അപ്പോൾ m1 ഉം m2 ഉം ഈക്വൽ ആണ് അത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും ക്യാൻസൽ ചെയ്യാൻ പറ്റും മാസ് ഓഫ് ദി പ്ലാനറ്റ് അല്ലേ സെയിം പ്ലാനറ്റ് തന്നെയാണ് എലിപ്റ്റിക്കൽ ഓർബിറ്റിൽ മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നത് രണ്ട് പ്ലാനറ്റ് ഒന്നുമില്ല ഒറ്റ പ്ലാനറ്റ് തന്നെയാണ് ആ എലിപ്റ്റിക്കൽ ഓർബിറ്റിൽ മൂവ് ചെയ്തുകൊണ്ടിരിക്കുക നമ്മൾ രണ്ട് പൊസിഷൻ കാണിച്ചു എന്നേ ഉള്ളൂ ഓക്കേ അപ്പോൾ r1 v1 is equal to r1 v1 is equal to r2 v2 ഓക്കേ ഇവിടെന്ന് നമുക്ക് അറിയാവുന്നത് ഈ ഒരു പൊസിഷനിൽ ആയിരിക്കുമ്പോൾ പ്ലാനറ്റ് ഈ ഒരു പൊസിഷനിൽ ആയിരിക്കുമ്പോൾ ഈ സണ്ണിൽ നിന്ന് പ്ലാനറ്റിലേക്കുള്ള ഡിസ്റ്റൻസ് എങ്ങനെയായിരിക്കും കൂടുതലാണ് ഓക്കേ അപ്പോൾ r1 ആ പൊസിഷനിൽ എടുത്താൽ r1 കൂടുതലാണ് r1 കൂടുതലാണെങ്കിൽ ആ ഒരു പൊസിഷനിലെ വെലോസിറ്റി എങ്ങനെയായിരിക്കും കുറവായിരിക്കും ഓക്കേ r1 കൂടുതലായാൽ v1 എന്തായിരിക്കും കുറവായിരിക്കും ഇൻ ഓർഡർ ടു മേക്ക് ദിസ് വാല്യൂ കോൺസ്റ്റന്റ് അല്ലേ മേക്ക് ദിസ് വാല്യൂ ഇൻ ഓർഡർ ടു മേക്ക് ദിസ് വാല്യൂ കോൺസ്റ്റന്റ് ഇഫ് r1 ഇൻക്രീസസ് v1 ഡിക്രീസസ് r1 കൂടുമ്പോൾ v1 എന്തായിരിക്കും കുറവായിരിക്കും അതുപോലെ തന്നെ ഇവിടെ നോക്കിയ ഈ ഒരു പൊസിഷൻ എടുക്കുമ്പോൾ സണ്ണിൽ നിന്ന് അല്ലെ സണ്ണിൽ നിന്ന് ഈ പ്ലാനറ്റിലേക്കുള്ള ഡിസ്റ്റൻസ് എന്ന് പറയുന്നത് വളരെ ചെറുതാണ് അപ്പൊ ഇവിടെ ആർ ടു കുറവാണ് അപ്പൊ ഇവിടുത്തെ വെലോസിറ്റി എങ്ങനെയാണ് കൂടുതലായിരിക്കും ഓക്കെ അപ്പൊ ആർ ടു കുറയുന്നത് കൊണ്ട് വെലോസിറ്റി എന്തായിരിക്കും വെലോസിറ്റി കൂടും ഓക്കെ അപ്പൊ നമ്മളോട് സാധാരണ ചോദിക്കാറുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് ഇപ്പൊ നമുക്ക് എ എന്നും ബി എന്ന് പറയുന്ന രണ്ട് പോയിന്റ് ഇരുന്നു എ എന്നും ബി എന്ന് പറയുന്ന രണ്ട് പോയിന്റ് ഇരുന്നു എയിലോ ആണോ ബിയിലാണോ സൺ എന്തോരം പ്ലാനറ്റിന് കൂടുതൽ അല്ലെ വിച്ച് മൂവ്സ് വിത്ത് ഗ്രേറ്റർ വെലോസിറ്റി കൂടുതൽ വെലോസിറ്റിയോട് കൂടി മൂവ് ചെയ്യുന്നത് ഏത് പോയിന്റിലാണ് എന്ന് ചോദിക്കാം ഓക്കെ അപ്പോ എന്തുവരും ബി എന്ന് പറയുന്ന പോയിന്റിലാണ് ഏത് പ്ലാനറ്റിന് ഗ്രേറ്റർ വെലോസിറ്റി ഓക്കെ അവിടെ അട്രാക്റ്റീവ് ഫോഴ്സ് വളരെ കൂടുതലായിരിക്കും അപ്പൊ അത് എന്ത് ചെയ്യും ഫാസ്റ്റ് ആയിട്ട് മൂവ് ചെയ്യുകയാണ് ചെയ്യുക ഇവിടെ അട്രാക്റ്റീവ് ഫോഴ്സ് അല്ലെ ഫാർ അവേ ഫ്രം ദ സൺ ആണ് അപ്പൊ കമ്പാരിറ്റീവ്ലി അവിടെ എന്തായിരിക്കും ഇവിടെ ഉള്ളതിനേക്കാൾ അട്രാക്റ്റീവ് ഫോഴ്സ് കുറവായിരിക്കും അപ്പൊ അവിടെ മൂവ് ചെയ്യുന്ന വെലോസിറ്റി എങ്ങനെയായിരിക്കും കുറവായിരിക്കും അത് നമുക്ക് ഈ രീതിയിൽ നോട്ട് ടു കൺസേർവ് ദ ആംഗുലർ മൊമെന്റം ആണ് ആംഗുലർ മൊമെന്റം കൺസർവേഷനെ ബേസ് ചെയ്തിട്ടാണ് നമ്മളത് പറയുക ആർ വൺ ഇൻക്രീസ് ചെയ്യുമ്പോൾ വി വൺ എന്ത് ചെയ്യും കുറയും ആർ ടു കുറയുമ്പോൾ വി ടു എന്ത് ചെയ്യും ഇൻക്രീസ് ചെയ്യും ഓക്കെ
concept ഇവിടെ നിന്ന് വരുമല്ലോ angular momentum is equal to a constant വളരെ വളരെ important ആണ് മിക്കവാറും എക്സാമിന് ചോദിക്കാറുള്ള കേസ് ആണ് അപ്പോൾ ആദ്യം തന്നെ ഡെറിവേഷൻ ഒന്ന് ജസ്റ്റ് മനസ്സിലാക്കി വെക്കാം aerial velocity is equal to a constant that's the second law okay for area sectored by the planets okay the line joining the sun and the planet sept of equal area in equal intervals of time that's the second law allengil namukku ingane parayam aerial velocity is equal to a constant aerial velocity constant aanu adana edu paraya kepler's second law okay डेरिवेशन ट्रायंगल सॉल्व एंगुलर मोमेंटम कॉन्स्टेंट आयतुकोंड എന്തുവരും റേഡിയസ് വെക്റ്റർ കൂടുമ്പോൾ വെലോസിറ്റി വെക്റ്റർ കുറയും റേഡിയസ് വെക്റ്റർ കുറയുമ്പോൾ വെലോസിറ്റി വെക്റ്റർ കൂടും എന്നുള്ള കേസ് നമുക്ക് ചോദിക്കാറുണ്ട് മിക്കവാറും ക്വസ്റ്റ്യൻ പേപ്പറിൽ കാണാറുള്ള ഒരു ക്വസ്റ്റിലാണ് ക്വസ്റ്റ്യൻ ആണ് എ യിലാണോ ബി യിലാണോ വെലോസിറ്റി കൂടുതലാ ഓക്കേ അടുത്തതായിട്ട് നമുക്ക് വരുന്നത് കെപ്ലേഴ്സ് തേർഡ് ലോ ആണ് കെപ്ലേഴ്സ് തേർഡ് ലോ എന്ന് പറയുന്നത് സ്ക്വയർ ഓഫ് ദ ടൈം പീരീഡ് ഓഫ് റെവല്യൂഷൻ ഓക്കേ ടി സ്ക്വയർ ഓക്കേ സ്ക്വയർ ഓഫ് ടൈം പീരീഡ് എന്ന് പറയുന്നത് ടി ആണ് അപ്പോൾ ടൈം പീരീഡിന്റെ സ്ക്വയർ എന്ന് പറയുമ്പോൾ ടി സ്ക്വയർ ഓക്കേ സ്ക്വയർ ഓഫ് ദി ടൈം പീരീഡ് സ്ക്വയർ ഓഫ് ടൈം പീരീഡ് ഓഫ് റെവല്യൂഷൻ ഓഫ് ദി പ്ലാനറ്റ് അറൗണ്ട് ദി സൺ ഈസ് ഡയറക്ട്ലി പ്രൊപ്പോർഷണൽ ടു ക്യൂബ് ഓഫ് ദി മീൻ ഡിസ്റ്റൻസ് ബിറ്റ്വീൻ ദി സൺ ആൻഡ് ദി പ്ലാനറ്റ് ഓക്കേ സ്ക്വയർ ഓഫ് ദി ടൈം പീരീഡ് ഓഫ് റെവല്യൂഷൻ of the planet around the sun is directly proportional to cube of the mean distance between the sun and the planet small r nu parayna endana mean distance between the sun and the planet aanu sun inum planet inum edayil undavuna mean distance um adu pole thanne time period inde square um thammil engeneyana proportional aanu ennulla case aanu namukku endiya third law provide kiya okay The square of time period of revolution of the planet around the sun is directly proportional to cube of the mean distance between the sun and the planet. That's the third law. Okay. In third law, endu parayunnathu namukku time period of satellite. Time period of satellite in the equation namukku ariyavunnathana t is equal to t is equal to 2 pi into root of r cube divided by gm okay idayirunnu nammala time period of satellite ennulla equation kayina class il nammal discuss cheyathathu okay ivadanna njan endiyana square iyana t square edu time period ne onnu square edappo enik etra kittam 4 pi square alle into r cube divided by gm okay ഇവിടെ നോക്കി കഴിഞ്ഞാൽ 4 പൈ സ്ക്വയർ ബൈ gm എന്ന് പറയുന്നത് എപ്പോഴും എന്താണ് ഒരു കോൺസ്റ്റന്റ് ആണ് ക്യാപിറ്റൽ g കോൺസ്റ്റന്റ് ആണ് മാസ് ഓഫ് എർത്ത് കോൺസ്റ്റന്റ് ആണ് 4 ഉം പൈ എല്ലാം കോൺസ്റ്റന്റ് ആണ് അപ്പോൾ ഇതെല്ലാം എന്തായിരിക്കും ഒരു കോൺസ്റ്റന്റ് ആണ് അപ്പോൾ നമുക്ക് എങ്ങനെ പറയാം t സ്ക്വയർ ഈസ് ഡയറക്ട്ലി പ്രൊപ്പോർഷണൽ ടു r ക്യൂബ് അല്ലേ അത് തന്നെയാണ് ഇവിടെ വന്നിരിക്കുന്ന സ്ക്വയർ ഓഫ് ദി ടൈം പീരീഡ് ഓഫ് റെവല്യൂഷൻ ഈസ് ഡയറക്ട്ലി പ്രൊപ്പോർഷണൽ ടു cube of the mean distance between the sun and the planet le equation ennu thanneyana adu vannirikkune okay appo third law ennu parayunnathu valare important aanu t square is directly proportional to r cube okay okay appo nammalodu chodikkana third law ide proof ennulla case choichiyenna nammude endu varam orbital velocity ide case nammal parangalo orbital velocity derive edu orbital velocity il ninnu nammude time period derive edirunnu ആ സെയിം കേസ് തന്നെ എക്സ്പ്ലെയിൻ ചെയ്താൽ നമുക്ക് അതിന്റെ എന്തായി പ്രൂഫ് ആയി ഓക്കെ അപ്പൊ പ്രൂഫ് നമുക്ക് വന്നിരിക്കുന്ന തേർഡ് ലോയുടെ പ്രൂഫ് എന്ന് പറയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യാം ഗ്രാവിറ്റേഷണൽ ഫോഴ്സ് ബിറ്റ്വീൻ ദ സൺ ആൻഡ് ദ പ്ലാനറ്റ് അല്ലെ സണ്ണിനും പ്ലാനറ്റിനും ഇടയിൽ ഉണ്ടാവുന്ന ഗ്രാവിറ്റേഷണൽ ഫോഴ്സ് എന്ന് പറയുന്നത് വിച്ച് ഈസ് ബാലൻസ്ഡ് ബൈ സെൻട്രിപെറ്റൽ ഫോഴ്സ് ആണ് എന്നുള്ള കേസ് ആദ്യം നമ്മൾ എടുക്കാം അവിടെ നമ്മൾ എർത്തിനും എന്തുവരും സാറ്റലൈറ്റും എർത്തും സാറ്റലൈറ്റും തമ്മിലുള്ളതാണ് നമ്മൾ കൺസിഡർ ചെയ്തത് ഇവിടെ നമ്മൾ എന്ത് ചെയ്യും സണ്ണും പ്ലാനറ്റും തമ്മിലുള്ള കേസ് എടുക്കുക എർത്തിന് പകരം നമ്മൾ അവിടെ എന്ത് ചെയ്യുക സണ്ണാണ് അല്ലെ എടുക്കുന്നത് അപ്പൊ
സണ്ണിനും പ്ലാനറ്റിനും ഇടയിൽ ഉണ്ടാവുന്ന ഗ്രാവിറ്റേഷണൽ ഫോഴ്സ് ഓഫ് അട്രാക്ഷൻ ദാറ്റ് ഈസ് ഈക്വൽ ടു എന്ത് വരും സെൻട്രിപെറ്റൽ നെസസറി സെൻട്രിപെറ്റൽ ഫോഴ്സ് ആണ് എന്നുള്ള കേസ് കൊടുക്കാം അല്ലെ അപ്പൊ ജി ഇൻഡു ക്യാപിറ്റൽ എം സ്മോൾ എം ഡിവൈഡഡ് ബൈ ആർ സ്ക്വയർ ഈസ് ഈക്വൽ ടു എം വി സ്ക്വയർ ഡിവൈഡഡ് ബൈ ആർ ഓക്കെ ഇവിടെ നിന്ന് എന്ത് ചെയ്യാം നമുക്ക് ഡെറൈവ് ചെയ്തെടുക്കാം ടൈം പീരീഡിന്റെ ഇക്വേഷൻ ഓക്കെ അവിടെ നിന്ന് വെലോസിറ്റി കിട്ടും വെലോസിറ്റിയിൽ നിന്ന് നമുക്ക് എന്ത് ചെയ്യാം ടൈം പീരീഡിലേക്ക് ഇക്വേഷൻ കൊണ്ടുവരാം അല്ലെ ഇനി അല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം ജി ക്യാപിറ്റൽ എം സ്മോൾ എം ജി ക്യാപിറ്റൽ എം സ്മോൾ എം ഡിവൈഡഡ് ബൈ ആർ സ്ക്വയർ ദാറ്റ് ഈസ് ഈക്വൽ ടു എം ബൈ ആർ ഇൻഡു ഓക്കെ ബി സ്ക്വയറിന് പകരം ആർ സ്ക്വയർ ഒമേഗ സ്ക്വയർ ബി ഈസ് ഈക്വൽ ടു ആർ ഒമേഗ അല്ലെ ഈസ് ഈക്വൽ ടു ആർ ഒമേഗ എന്നുള്ളത് ബി സ്ക്വയറിൽ ഒന്ന് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തു സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തപ്പോ നമുക്ക് ഇങ്ങനെ കിട്ടി ഓക്കെ ആർ ഇതിങ്ങനെ ക്യാൻസൽ ചെയ്തു ഇപ്പൊ ജി ക്യാപിറ്റൽ എം സ്മോൾ എം ഈക്വൽ ടു എം ഇൻഡു ആർ ക്യൂബ് ഇൻഡു ഒമേഗ സ്ക്വയർ എന്ന് കിട്ടി ഓക്കെ സ്മോൾ എം ക്യാൻസൽ ചെയ്തു ഓക്കെ ഇപ്പൊ ജി എം ഡിവൈഡ് അല്ലെ ജി എം ഈസ് ഈക്വൽ ടു ആർ ക്യൂബ് ഇൻഡു ഒമേഗ സ്ക്വയർ ഒമേഗ എന്ന് പറഞ്ഞ എത്രയാണ് ഒമേഗ ഈസ് ഈക്വൽ ടു ടു പൈ ബൈ ടി എന്നുള്ള കേസ് ആയിട്ടും എടുക്കാം ഒമേഗ ഈസ് ഈക്വൽ ടു ടു പൈ ബൈ ടി നമ്മൾ പഠിച്ചിട്ടുള്ളതാണ് അപ്പൊ ആ വാല്യൂ ഇവിടെ കൊടുക്കാം ഓക്കെ ആർ ക്യൂബ് ഇൻഡു ഒമേഗ സ്ക്വയറിന് പകരം നമുക്ക് എന്ത് കൊടുക്കാം ഫോർ പൈ സ്ക്വയർ ഡിവൈഡഡ് ബൈ ടി സ്ക്വയർ ഓക്കെ ഇനി ഒന്ന് റീഅറേഞ്ച് ചെയ്താൽ ടി സ്ക്വയർ ഇസ് ഈക്വൽ ടു അല്ലെ ടി സ്ക്വയർ ഇസ് ഈക്വൽ ടു ആർ ക്യൂബ് ഇൻഡു ഫോർ പൈ സ്ക്വയർ ഡിവൈഡഡ് ബൈ ജി എം ഓക്കെ ഇവിടെ നിന്ന് ഫോർ പൈ സ്ക്വയർ ഡിജി ബൈ ജി എം കോൺസ്റ്റന്റ് ആണ് ദെഫോർ വി ക്യാൻ റൈറ്റ് ടി സ്ക്വയർ ഇസ് ഡയറക്ട്ലി പ്രപ്പോർഷണൽ ടു ആർ ക്യൂബ് ഓക്കെ ആ രീതിയിൽ പ്രൂഫ് കൊടുക്കാവുന്നതാണ് ഓക്കെ അപ്പോ ഒന്നല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യാം ഓർബിറ്റൽ വെലോസിറ്റി കണ്ടുപിടിച്ചിട്ട് ടൈം പീരീഡ് കണ്ടുപിടിച്ച് നമുക്ക് ടി സ്ക്വയർ ഇസ് ഡയറക്ട്ലി പ്രപ്പോർഷണൽ ടു ആർ ക്യൂബ് എന്നുള്ള സംഗതിയിലേക്ക് വരാം അല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം നേരിട്ട് അല്ലെ ബി ഈസ് ഈക്വൽ ടു ആർ ഒമേഗ കൊടുക്കാം ആർ ഒമേഗ കൊടുത്തിട്ട് ഒമേഗയ്ക്ക് പകരം ടു പൈ ബൈ ടി കൊടുത്ത് അതിനെ ഒന്ന് സ്ക്വയർ ചെയ്തെടുത്തു കഴിഞ്ഞാൽ ഈസി ആയിട്ട് ടി സ്ക്വയർ ഇസ് ഡയറക്ട്ലി പ്രപ്പോർഷണൽ ടു ആർ ക്യൂബിലേക്ക് വരും ഓക്കെ അപ്പൊ രണ്ട് രീതിയിലും നമുക്ക് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ ഓക്കെ ഓൾറെഡി നമ്മൾ ഓർബിറ്റൽ വെലോസിറ്റിയുടെ ഇക്വേഷനും ടൈം പീരീഡ് ഓഫ് ദി സാറ്റലൈറ്റും പഠിച്ചു കഴിഞ്ഞതാണ് അപ്പോ അത് ആ രീതിയിൽ ഡിറൈവ് ചെയ്താലും നോ പ്രോബ്ലം അപ്പോ ഏതാണോ കൂടുതൽ ഈസി ആയിട്ട് നമുക്ക് തോന്നുന്നത് ആ രീതിയിൽ നമ്മൾ എന്ത് ചെയ്യാം സോൾവ് ചെയ്യാം ഓക്കെ എനിവേ കെപ്ലേഴ്സ് തേർഡ് ലോ എന്ന് പറയുന്ന ടി സ്ക്വയർ ഇസ് ഡയറക്ട്ലി പ്രപ്പോർഷണൽ ടു ആർ ക്യൂബ് ആണ് ആ കേസ് ഒന്ന് ഓർത്തിരിക്കുക ഒത്തിരി ഒത്തിരി പ്രോബ്ലംസ് ഒക്കെ ഇതിനെ ബേസ് ചെയ്തിട്ട് വരാവുന്നതാണ് ഓക്കെ ഐ തിങ്ക് ദീസ് ടോപ്പിക്സ് ആർ ക്ലിയർ ഫോർ യു ഇഫ് യു ലൈക്ക് ദിസ് വീഡിയോ പ്ലീസ് സബ്സ്ക്രൈബ് ആൻഡ് എനേബിൾ ദി ബെൽ ബട്ടൺ താങ്ക് യു